നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള CPIM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 9 പേർ സ്വതന്ത്രർ ഉൾപ്പെടെ 83 മണ്ഡലങ്ങളെ സ്ഥാനാർത്ഥികളാണ് പ്രഖ്യാപിച്ചത്. ദേവികുളം മഞ്ചേശ്വരം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കും. പരസ്യ പ്രതിഷേധം ഉയർന്ന പൊന്നാനിയിൽ പി നന്ദകുമാർ തന്നെയാണ് സ്ഥാനാർത്ഥി. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, മന്ത്രിമാരായ കെ കെ ശൈല ടീച്ചർ, ടി പി രാമകൃഷ്ണൻ, എം എം മണി എന്നിവരും സഖാക്കൾ, എം വി ഗോവിന്ദൻ മാസ്റ്റർ, കെ രാധാകൃഷ്ണൻ, പി രാജീവ്, കെ എൻ ബാലഗോപാൽ, ഇങ്ങനെ 8 പേർ മത്സരിക്കുന്നുണ്ട്. 5 മന്ത്രിമാർ ഉൾപ്പെടെ 33 സിറ്റിംഗ് MLA ഒഴിവാക്കിയാണ് CPIM സ്ഥാനാർത്ഥി പട്ടിക. 74 പേർ ചിഹ്നത്തിൽ മത്സരിക്കും. 9 പേർ സ്വതന്ത്രരാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് 8 പേരാണ് മത്സരരംഗത്തുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ KK ശൈലജ, TP രാമകൃഷ്ണൻ, MM മണി എന്നിവർ മത്സരരംഗത്തുണ്ട്. MV ഗോവിന്ദൻ, പി രാജീവ്, KN ബാലഗോപാൽ എന്നിവരാണ് സെക്രട്ടേറിയറ്റിലെ മറ്റംഗങ്ങൾ. കഴിവുള്ള പുതിയ സ്ഥാനാർത്ഥികളാണ് പട്ടികയിലുള്ളത്. മികച്ച ആളുകളെ ഒഴിവാക്കിയെന്ന് ചിലർ ബോധപൂർവം പ്രചരണം നടത്തുന്നുണ്ട്. ഇത് ജനങ്ങൾ നിരാകരിക്കും എന്നത് ഉറപ്പാണ്. 12 വനിതകളാണ് പട്ടികയിൽ ഇടം പിടിച്ചത്. അതേസമയം സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ പൊന്നാനിയിലും കുറ്റിയാടിയിലും ഉയർന്ന പ്രതിഷേധങ്ങൾ CPIM നേതൃത്വം കണക്കിലെടുത്തില്ല. പൊന്നാനിയിൽ CITU നേതാവ് പി നന്ദകുമാർ തന്നെയാണ് സ്ഥാനാർത്ഥി. കുറ്റിയാടി സീറ്റിൽ ജോസ് കെ മാണി വിഭാഗം തന്നെ മത്സരിക്കും. സ്ഥാനാർത്ഥികളായി തർക്കങ്ങൾ ബാക്കിയാണ്. അവശേഷിക്കുന്ന അസ്വാരസ്യങ്ങൾ കൂടി പരിഹരിച്ച് പ്രചരണ രംഗത്ത് മുന്നേറാനും തുടർഭരണം ഉറപ്പാക്കാനുമാണ് CPIM ശ്രമം. വിവിയരുൺ, ന്യൂസ് 18, തിരുവനന്തപുരം. കുറ്റിയാടി സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടുകൊടുത്തതിനെതിരെ വൻ പ്രതിഷേധ പ്രകടനവുമായി CPIM പ്രവർത്തകർ. കുറ്റിയാടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനത്തിൽ സ്ത്രീകളടക്കം 100 പേർ പങ്കെടുത്തു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും കുറ്റിയാടിയിലെ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളും ബൂത്ത് സെക്രട്ടറിമാരും പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങളുമായി അശ്വിൻ വല്ലത്ത് ചേരുന്നു. അശ്വിൻ, വലിയ പ്രകടനമാണല്ലോ അത്, നിരവധി പേർ പങ്കെടുത്തിട്ടുണ്ടല്ലോ ഈ പ്രതിഷേധ പ്രകടനത്തിൽ. അവിടുത്തെ പ്രാദേശിക നേതാക്കൾ തന്നെയാണോ നേതൃത്വം നൽകിയത്? ഇപ്പോഴും തുടരുകയാണോ? സനീഷ്, പ്രധാനമായും കുറ്റിയാടി ലോക്കൽ കമ്മിറ്റി തന്നെയാണ് ഇത്തരത്തിൽ പ്രകടനത്തെ നേതൃത്വം നൽകിയത്. വലിയ പ്രതിഷേധം തന്നെയാണ് കുറ്റിയാടിയിൽ ഉണ്ടായത്. 1000+ ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം 200+ പേരുടെ പ്രകടനമാണ് നടന്നിരുന്നതെങ്കിൽ ഇത്തവണ അത് വളരെ പ്ലാൻ ചെയ്ത് വീടുകൾ കയറി നേരത്തെ തന്നെ മുൻകൂട്ടി പ്രചാരണം നടത്തി അത്തരത്തിലുള്ള ഒരു പ്രകടനമാണ് നടന്നത്. നേരത്തെ CPIM ഒരു സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഘട്ടങ്ങളിലൊന്നും തന്നെ സാധാരണഗതിയിൽ ഉണ്ടാവാത്ത തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് കുറ്റിയാടി പോലൊരു സ്ഥലത്ത് CPIM അതിൻ്റെ ഏറ്റവും വലിയ കേഡർശേഷിയുള്ള ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. മാത്രമല്ല, നേരത്തെ CPIM വിഭാഗീയതയുടെ നാളുകളിൽ വലിയ വിഭാഗീയത CPIMൽ ഉണ്ടായിരുന്ന കാലത്ത് പോലും 2006 2011 VS സീറ്റ് നിഷേധിച്ച സമയത്ത് കോഴിക്കോട് ജില്ലയിലും പ്രകടനം നടന്നിരുന്നു. അന്നൊന്നും ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ നടക്കാതിരുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ പ്രവർത്തകർ നേതൃത്വത്തിൻ്റെ തീരുമാനത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവർത്തകർ ഉന്നയിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഇങ്ങനെ കുറ്റിയാടി സീറ്റ് കേരള കോൺഗ്രസിന് നൽകുന്നതിലൂടെ വടകര താലൂക്കിൽ CPIM പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സീറ്റും ഇല്ലാതായി തീരും എന്നുള്ളതാണ്. വടകരയിൽ LJD മത്സരിക്കുന്നു, നാദാപുരത്ത് CPI മത്സരിക്കുന്നു, ഇപ്പോൾ കുറ്റിയാടിയിൽ അത് കേരള കോൺഗ്രസിന് കൂടെ നൽകിയിരിക്കുന്നു. വടകര പോലെ നിരവധി സമരങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ പാർട്ടി സ്വന്തം സീറ്റ് ജയിക്കാൻ സാധ്യതയുള്ള സീറ്റ് വിട്ടു നൽകിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. മാത്രമല്ല, കഴിഞ്ഞ തവണ മാത്രമാണ് കുറ്റിയാടി, പഴയ മേപ്പയ്യൂർ മണ്ഡലം ഇപ്പോഴത്തെ കുറ്റിയാടി മണ്ഡലം, CPIM നഷ്ടമായത്.
അത് ഇത്തവണ തിരിച്ചുപിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ ദൂരം മുന്നോട്ടേക്ക് പോയി. പുതിയ വോട്ടുകളെല്ലാം തന്നെ ചേർത്തു. അത്തരത്തിൽ ഇത്തവണ കുറ്റിയാടി തിരിച്ചുപിടിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ എല്ലായിടത്തും ഉണ്ടായിരുന്നു. കെ പി കുഞ്ഞുമ്മദുട്ടിയുടെ പേര് അവസാനഘട്ടം വരെ ചർച്ചയിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കേരള കോൺഗ്രസ് മാണിക്ക് കുറ്റിയാടി നൽകാൻ തീരുമാനിച്ചതോടുകൂടി പ്രവർത്തകർക്കിടയിൽ അസ്വസ്ഥത രൂപപ്പെടുകയും അത് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പരസ്യ പ്രതിഷേധവുമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് തീർത്തും അസാധാരണമായ ഒരു ഘട്ടം എന്ന് തന്നെ പറയാം. കാരണം സി പി എമ്മിൻ്റെ സംഘടനാ രീതി അനുസരിച്ച് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ അവർ തന്നെ ചർച്ച ചെയ്ത് തീർക്കാറാണ്. അത് ഇത്തരത്തിൽ പുറത്തേക്ക് തെരുവിലേക്ക് ഒരു പ്രതിഷേധമായി എത്തുമ്പോൾ നേതൃത്വത്തിന് അത് കാണാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത്രയധികം പേർ പങ്കെടുക്കുന്ന ഒരു പ്രതിഷേധം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഇത്രയും വലിയ ആളുകൾ വന്ന് ഈ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം ഔദ്യോഗികമായിട്ട് സി പി എമ്മിൻ്റേതായിട്ടുള്ള സ്ഥാനാർത്ഥികളെയെല്ലാം പ്രഖ്യാപിച്ച ദിവസം തന്നെയും അതിലുൾപ്പെടാത്ത ഘടകകക്ഷിക്ക് നൽകാൻ തീരുമാനിച്ച കുറ്റിയാടിയിൽ വീണ്ടും അതിശക്തമായിട്ടുള്ള പ്രകടനം നടത്തുക എന്ന് വെച്ചാൽ കുറേ ഗൗരവതരമായിട്ടൊരു സാഹചര്യമല്ലേ? നിശ്ചയമായിട്ടും അതുകൊണ്ട് അത് ഈ ജില്ലാ നേതൃത്വം എങ്ങനെ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്? തീർച്ചയായിട്ടും കുറ്റിയാടി കേരള കോൺഗ്രസിന് എന്നുള്ള സൂചനകൾ വന്നു തുടങ്ങിയ സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തുടങ്ങിയിരുന്നു. പലയിടത്തും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരുന്നു. ആ സമയത്ത് തന്നെ അനുരഞ്ജന ശ്രമങ്ങളും പാർട്ടി ജില്ലാ നേതൃത്വം തുടങ്ങിയിരുന്നു. ഒരാഴ്ച പിന്നിട്ടിട്ടും ആ ശ്രമങ്ങളൊന്നും തന്നെ വിജയിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. അതുതന്നെയാണ് ഇത്തരത്തിൽ പ്രവർത്തകർ വളരെ പരസ്യമായി ആ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങാൻ, കുറ്റിയാടി നഗരത്തിൽ ഇത്ര വലിയൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള കാരണം. ജില്ലാ നേതൃത്വം ഈ കാര്യത്തിൽ ഒരു അനുരഞ്ജനം ഉണ്ടാക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് എന്തായിരിക്കും സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെടുമോ? നേരത്തെ ഇവിടെ ഈ സീറ്റ് അനുവദിച്ചു കിട്ടിയ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ആവശ്യം കുറ്റിയാടിയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ എത്തണം. മുഖ്യമന്ത്രി ഇടപെട്ട് സംസാരിച്ചാൽ മാത്രമേ പ്രവർത്തകർ ശാന്തരാവോ. കുറ്റിയാടി പോലെ ഒരു ഉറച്ച മണ്ഡലം ഇത്തരത്തിൽ ആന്തരികമായിട്ടുള്ള പ്രതിഷേധങ്ങൾ കൊണ്ട് നഷ്ടമാവാൻ ഇടയാവരുത് എന്നുള്ള നിലക്കൊക്കെ അവർ തന്നെ അഭിപ്രായം പങ്കുവച്ചിരുന്നു. അപ്പോൾ സി പി എമ്മിന് മാത്രമല്ല ഈ പ്രതിഷേധങ്ങൾ കൊണ്ട് ആശങ്ക, കോഴിക്കോട് ജില്ലയിലെ ഒരു ഉറച്ച സീറ്റ് അല്ലെങ്കിൽ വലിയ സാധ്യതയുള്ള ഒരു സീറ്റ് നഷ്ടപ്പെടുന്നു എന്നുള്ള ഇടത്ത് കേരള കോൺഗ്രസിനും വലിയ പ്രശ്നങ്ങളുണ്ട്. സി പി എമ്മിന് സംഘടനാപരമായിട്ട് തന്നെ വലിയ ക്രൈസിസ് ആവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. കാരണം ഇത്തരത്തിൽ പരസ്യ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. നേരത്തെ ജില്ലാ നേതൃത്വവും അതേപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമര കരീമും എല്ലാം വ്യക്തമാക്കിയത് കുറ്റിയാടിയിൽ നടന്ന പ്രതിഷേധം വളരെ സ്വാഭാവികമാണ്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥലത്ത് പാർട്ടി ചിഹ്നം നഷ്ടമാകുമ്പോൾ ഉണ്ടായ സ്വാഭാവികമായ പ്രതികരണമാണ്. അതിന്റെ പേരിൽ നടപടി ഉണ്ടാവില്ല എന്നായിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അതങ്ങനെ തന്നെയായിരിക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ എന്നാൽ കൂടിയും നേതൃത്വത്തെ ഇപ്പോൾ പ്രശ്നത്തിലാക്കിയിരിക്കുന്നത് കുറ്റിയാടിയിൽ വളരെ ദൂരം മുന്നോട്ടേക്ക് പോയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് കുറ്റിയാടിയിൽ. ഇനി എന്തു ചെയ്യും മുന്നോട്ടേക്ക്? ഈ കുറ്റിയാടിയിൽ ജയിക്കാൻ കഴിഞ്ഞ തവണ നഷ്ടമായ കുറ്റിയാടി മണ്ഡലം ഇത്തവണ പിടിക്കാൻ എന്തു ചെയ്യും? അനുയായികളെ എങ്ങനെ അന്വയിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് നേതൃത്വത്തിന്റെ ഇപ്പോഴുള്ള ആശങ്ക. അതുകൊണ്ട് സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീടേ ഉണ്ടാവുകയുള്ളൂ. കുറ്റിയാടിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഉള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി തന്നെയായിരിക്കും സി പി എം ശ്രമിക്കുക. ഈ ഇവിടെ പ്രകടനം നടത്തിയവരും വളരെ വ്യക്തമായി പറഞ്ഞു, ഇത് പാർട്ടിക്കെതിരെയുള്ള ഒരു പ്രതിഷേധമല്ല, മറിച്ച് തെറ്റായ ഒരു തീരുമാനത്തിനെതിരെയുള്ള പ്രതിഷേധമാണ്. അത്തരത്തിൽ തെറ്റായ തീരുമാനം ഉണ്ടാകുമ്പോൾ വളരെ ജനാധിപത്യപരമായി ഇത്തരത്തിൽ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ടാണ് ഇത്തരം ഒരു പ്രതിഷേധത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇനിയിപ്പോൾ നടപടി ഉണ്ടായാലും, നടപടി എന്നുള്ളത് ആ കാര്യത്തിലേക്ക് സി പി എം പോയി കഴിഞ്ഞാലും ഇനി അതിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, അത് പാർട്ടിയുടെ രീതിയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ വളരെ പരസ്യമായിട്ടുണ്ടാകുമ്പോൾ നടപടി സ്വാഭാവികമാണ്, അതും ഞങ്ങൾ അംഗീകരിക്കും. മറിച്ച് ഈ ഒരു തെറ്റായ തീരുമാനം തെറ്റായിപ്പോയി എന്നുള്ള കാര്യം നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടക്കുന്നത്. ഇപ്പോഴും അവിടെ ആൾക്കൂട്ടം നമുക്ക് കാണാം. നേരത്തെ നടന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. വലിയ, അതായത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സി പി എമ്മിന്റെ പ്രവർത്തകർ അനുഭാവികൾ ഇറങ്ങി വരുന്ന പോലെ പാർട്ടി കൊടിയുമായിട്ട് പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. നിറയെ ആളുകൾ കുറ്റിയാടി ടൗണിലൂടെ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്, നേരത്തെ കണ്ടത്. ഇപ്പോഴും ആ ദൃശ്യങ്ങളാണവ. ഇപ്പോഴും അവിടെ ആൾക്കാർ തടിച്ചു കൂടിയിരിക്കുകയാണ്. പാർട്ടി നടപടി വന്നാൽ പോലും ഇക്കാര്യത്തിനെതിരെ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ പ്രവർത്തകരുടെ, ഈ പരിപാടിയിൽ പങ്കെടുത്ത പ്രാദേശിക നേതാക്കളുടെ അടക്കം നിലപാട്. അശ്വിനി, ഇതിപ്പോൾ ഏത് വിധത്തിൽ പരിഹരിക്കാനായിരിക്കും ശ്രമം? ഈ പ്രതിഷേധത്തിന് വഴങ്ങിയിട്ട് എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ട് അവിടെ പാർട്ടി സ്ഥാനാർത്ഥി തന്നെ വരിക എന്ന സാഹചര്യം ഉണ്ടാകുമോ? അതൊക്കെ വലിയ മോശം കാര്യമെന്ന നിലക്കല്ലേ പാർട്ടി നേതൃത്വം, സംസ്ഥാന നേതൃത്വം അടക്കം കാണുക? അല്ലെങ്കിൽ പിന്നെ മാണി ഗ്രൂപ്പ് വിഭാഗം അവിടെ വന്നാൽ ഈ പറയുന്ന ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ പ്രതിഷേധ പ്രകടനമൊക്കെ വലിയ ഒരു ഒരു വെല്ലുവിളിയാവുകയില്ലേ?
സനീഷ്, സി പി എമ്മിന്റെയോ എൽ ഡി എഫിന്റെയോ സംഘടനാ രീതി അനുസരിച്ച് വളരെ വിദൂരമായ ഒരു സാധ്യത മാത്രമാണ് അത്. ഘടകകക്ഷിക്ക് കൊടുത്ത ഒരു സീറ്റ് തിരിച്ചെടുക്കുകയും അവിടെ മത്സരിക്കുകയും പാർട്ടി തന്നെ മത്സരിക്കുകയും ചെയ്യുക എന്നുള്ളത് അത്ര കണ്ട് വിദൂരമായ ഒരു സാധ്യതയാണ്. പ്രകടനം നടത്തിയവരും അത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം പ്രഖ്യാപനം കഴിഞ്ഞ ഒരു സ്ഥലത്ത് അത്തരത്തിൽ ഒരു മാറ്റമുണ്ടാവാനുള്ള സാധ്യതയൊക്കെ ചുരുക്കമായി തന്നെ അവരും കാണുന്നു. പക്ഷേ എന്നാൽ കുറ്റ്യാടിയിലെ തീരുമാനം തെറ്റായിപ്പോയി എന്ന് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുക തന്നെയാണ് ഈ ഒരു പ്രകടനത്തിന്റെ ലക്ഷ്യം. മാത്രമല്ല ഈ ഇന്നിപ്പോൾ പരസ്യപ്രകടനം ഉണ്ടായിരിക്കുന്നത്, ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ തന്നെ പരസ്യപ്രകടനം ഉണ്ടായിരിക്കുന്നത് കുറ്റ്യാടി മണ്ഡലത്തിന്റെ ഈ കുറ്റ്യാടി നഗരവും അതേപോലെ തന്നെ മുകേരി, കുറ്റ്യാടി മുകേരി ഒക്കെയുള്ള ഭാഗങ്ങളിലാണ് പ്രകടനം ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ പ്രശ്നങ്ങളുള്ള ഈ പ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെറിയ യോഗങ്ങൾ വിളിച്ചുകൂട്ടി പ്രവർത്തകരെ അന്വയിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും സി പി എമ്മിന്റെ രീതി. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ സി പി എം അത് തന്നെയായിരിക്കും ചെയ്യുക. അതിനുവേണ്ടി സംഘടനാ ശേഷി മുഴുവൻ, കാരണം സി പി എമ്മിന് വലിയ സംഘടനാ ശേഷിയുള്ള സ്ഥലമാണ്, കേഡർ സംവിധാനമുള്ള സ്ഥലമാണ്, ആ സംഘടനാ ശേഷിയെല്ലാം പ്രവർത്തകരെ ഈ ശാന്തരാക്കാൻ വേണ്ടി ഉപയോഗിക്കുകയായിരിക്കും ചെയ്യുക. പക്ഷേ അതുകൊണ്ട് വലിയ കാര്യമുണ്ടാകുമോ എന്നുള്ളിടത്താണ് പ്രശ്നം. കാരണം വലിയ ആരോപണങ്ങൾ ഇതിനകം തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ സീറ്റ് നിഷേധിക്കപ്പെട്ട കെ പി കുഞ്ഞമ്മദുകുട്ടിയെ മാറ്റാനാണ് ഇത്തവണയും ഘടകകക്ഷിക്ക് സീറ്റ് നൽകിയത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ജില്ലാ നേതൃത്വത്തിനെതിരെയാണ് വിമർശനങ്ങൾ അധികവും വന്നിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പ്രവർത്തകർ എത്ര കണ്ട് പ്രകടനമാണ് നടക്കുന്നത്, നേരത്തെ നടന്നത്, ഇപ്പോഴും അവിടെ ആളുകൾ കൂടി നിൽക്കുകയാണ്. പാർട്ടിയുടെ മുന്നറിയിപ്പുകളെയെല്ലാം വീണ്ടും വീണ്ടും ലംഘിച്ച അവിടെ പ്രവർത്തകർ, സി പി എമ്മിൻ്റെ പ്രവർത്തകർ കുറ്റ്യാടിയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ച് വലിയ പ്രകടനമാണ് നടത്തുന്നത്. മറ്റ് വാർത്തകളിലേക്ക്. യുവാക്കൾക്കും വനിതകൾക്കും മികച്ച പ്രാതിനിധ്യം നൽകിയും പരിചയസമ്പന്നരെ ഉൾപ്പെടുത്തിയുമാണ് സി പി എമ്മിൻ്റെ ഇന്ന് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക. ഡോക്ടർമാരും പി എച്ച് ഡി ഉള്ളവരും ആർക്കിടെക്റ്റും അടക്കം ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും പട്ടികയിലുണ്ട്. ആരെയും മാറ്റി നിർത്തലല്ല രണ്ട് ടേം മാനദണ്ഡത്തിന്റെ ഉദ്ദേശ്യമെന്ന് വിജയരാഘവൻ വിശദീകരിച്ചു. മന്ത്രിമാരായ കെ കെ ശൈലജയും മേഴ്സിക്കുട്ടിയമ്മയും ഉൾപ്പെടെ 12 വനിതകൾ, എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി കെ എസ് സച്ചിൻ ദേവ് ഉൾപ്പെടെ 30 വയസ്സിൽ താഴെയുള്ള 4 പേർ, 30-നും 40-നും ഇടയിൽ 8 പേർ, 40 മുതൽ 50 വയസ്സ് വരെയുള്ള 13 പേരും പട്ടികയിൽ ഇടം പിടിച്ചു. കഴിഞ്ഞ നിയമസഭയിൽ അംഗങ്ങളായ 33 പേർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. 5 മുൻ മന്ത്രിമാരും നിലവിലുള്ള മന്ത്രിമാരും മത്സരിക്കുന്നില്ല. തൃക്കാക്കരയിലെ ജെ ജേക്കബും ചവറയിലെ സുജിത് വിജയനുമാണ് സി പി എം പട്ടികയിലെ ഡോക്ടർമാർ. പി എച്ച് ഡി ഉള്ള 2 പേർ, 42 ബിരുദധാരികളും 14 ബിരുദാനന്തര ബിരുദധാരികളും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. പ്രമുഖരെ ഒഴിവാക്കിയെന്ന ആരോപണത്തിന് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി ഇങ്ങനെ: മികച്ച ആളുകളെ ഒഴിവാക്കിയെന്ന് ചിലർ ബോധപൂർവം പ്രചരണം നടത്തുന്നുണ്ട്. ഇത് ജനങ്ങൾ നിരാകരിക്കും എന്നത് ഉറപ്പാണ്. തുടർഭരണം ഉറപ്പിക്കാവുന്ന മികച്ച സ്ഥാനാർത്ഥി പട്ടികയാണ് തയ്യാറാക്കിയത് എന്നാണ് സി പി എം വിലയിരുത്തൽ. യു ഡി എഫ് ബി ജെ പി പട്ടിക വൈകുന്നതും ഗുണം ചെയ്യും എന്നാണ് പ്രതീക്ഷ. ന്യൂസ് 18 തിരുവനന്തപുരം. പൊന്നാനിയിലെ സ്ഥാനാർത്ഥി പി നന്ദകുമാർ തന്റെ നോമിനിയാണെന്ന വാദം തെറ്റാണെന്ന് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ. പൊന്നാനിയിൽ നിർഭാഗ്യകരമായ വഴിവിട്ട നീക്കങ്ങൾ ഉണ്ടായി, അത് പരിഹരിക്കും. അതിനുള്ള കരുത്ത് പൊന്നാനിയിലെ പാർട്ടിക്ക് ഉണ്ട്. തെറ്റുപറ്റിയ സഖാക്കളുടെ ഭാഗത്ത് നിന്ന് തിരുത്തലുകൾ ഉണ്ടാകുമെന്നും ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. 67 ഞാൻ ജനിക്കുന്നത്. 66 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പിൽ വന്നാണ് ശിവനന്ദകുമാർ. ഞാൻ അദ്ദേഹത്തിന് എനിക്ക് അദ്ദേഹത്തെ നോമിനിയാക്കാൻ കഴിയും. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നിട്ടുള്ള, ഞാൻ എൻ്റെ 8-ാമത്തെ വയസ്സിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടിയന്തരാവസ്ഥയ്ക്ക് പ്രവേശിക്കപ്പെട്ട ഒരാൾ ഞാൻ നോമിനിയാക്കുക എന്ന് പറയുന്നത് അതൊക്കെ തെറ്റായ കുപ്രദനമാണ്. പാർട്ടിക്കകത്തും പ്രസ്ഥാനത്തകത്തും ജനങ്ങൾക്കിടയിലും തെറ്റിദ്ധാരണ സൃഷ്ടിച്ച് വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. ചടയമംഗലത്ത് ചിഞ്ചു റാണിയെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി ഐയുടെ തീരുമാനം. വനിതാ സ്ഥാനാർത്ഥി വേണമെന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ തീരുമാനം പ്രകാശ് ബാബുവാണ് റിപ്പോർട്ട് ചെയ്തത്. ജയസാധ്യത പരിഗണിച്ചാൽ എ മുസ്തഫയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ജില്ലാ നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇത് മറികടന്നാണ് ചിഞ്ചു റാണിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം. കേരള കോൺഗ്രസ് ജോസ് വിഭാഗം സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. 13 സീറ്റിൽ മത്സരിക്കുന്ന ജോസ് പക്ഷത്തിന്റെ 4 സീറ്റുകൾ അന്തിമ തീരുമാനമായിട്ടില്ല. കോട്ടയം ജില്ലയിൽ 5 ഇടത്താണ് ജോസ് വിഭാഗം മത്സരിക്കുന്നത്. യുവാക്കൾക്ക് അടക്കം പ്രാധാന്യം നൽകിയാണ് സ്ഥാനാർത്ഥി പട്ടിക.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള എൽ ജെ ഡി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കൽപ്പറ്റയിൽ എം ബി ശ്രേയാംസ് കുമാർ മത്സരിക്കും. കൂത്തുപറമ്പിൽ നിന്ന് കെ പി മോഹനനും വടകരയിൽ നിന്ന് മനയത്ത ചന്ദ്രനുമാണ് ജനവിധി തേടുക. പാർട്ടി നിർബന്ധത്തിന് വഴങ്ങിയാണ് ശ്രേയാംസ് കുമാർ മത്സരിക്കാൻ തയ്യാറായതെന്ന് അഖിലേന്ത്യാ സെക്രട്ടറി വർഗീസ് ജോർജ് പറഞ്ഞു. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. പ്രൊഡ്യൂസർ ഹ്യൂമാനിറ്റേറിയൻ വൺ ആൻഡ് ഓൺലി സോനു സൂദ്. അപ്പനി ജിന്ദഗി മേ ഇത്നി ജൽദി ഇത്നെ ഡിസിപ്ലിൻ കെ സാത്ത് ചൽതേ ഹൈ ഓർ ഇസ് ഏജ് മേ ജബ് ഹമേ പതാ ഹി നഹീ താ കി ലൈഫ് മേ കർനാ ക്യാ ഹൈ ഓർ യേ ഇത്നി ചീസേ ഹാസിൽ കർ ചുകേ ഹൈ തോ ഹമേ ലഗ്താ ഹൈ കി വാപസ് ഷായദ് ഉസ് ബച്പൻ കെ ദിനോ മേ ജാനാ ചാഹിയേ ഓർ ഐസാ കുച്ച് സീഖ് കർ വാപസ് ഐസി ഇസ് ജഗഹ പർ പഹുഞ്ചനാ ബഹുത് ജറൂരി ഹൈ സോ ഐ തിങ്ക് ബഹുത് ഇൻസ്പൈറിംഗ് ഹൈ ഇൻകി സ്റ്റോറീസ്. ആപ്കി പേരൻറ്സ് കി വാല്യൂസ് ജോ ഹൈ ജോ ആപ്കി ദോസ്ത് ഹൈ ജോ ആപ്കി മിത്ര ഹൈ ഉൻകോ ഹമേശാ ആപ് ഉൻകാ ജോ ഹാത്ത് ഹമേശാ ഥാമേ രഖിയേ ക്യോകി കൈ ബാർ ജബ് ആപ് ഗിർനേ ലഗ്തേ ഹൈ ലൈഫ് മേ തോ വഹി ഹാത്ത് ഹോതാ ഹൈ ജോ വാപസ് ആപ്കോ ഖഡാ കർതാ ഹൈ ഓർ കിത്നാ ഭീ ആപ് യു നോ കൈ ബാർ ഹം ജോ ജിന്ദഗി മേ സോച്തേ ഹൈ ഹമേ വോ നഹീ മിൽതാ ഹമാരേ സപ്നേ ബഡേ രഹതേ ഹൈ ലേക്കിൻ ഹം ഷായദ് കുച്ച് കം അചീവ് കർതേ ഹൈ ലേക്കിൻ സപ്നേ ദേഖ്നാ മത് ഛോഡിയേഗാ ക്യോകി ജിസ് ദിൻ വോ സപ്നാ പൂരാ ഹോഗാ വോ ദിൻ തയ ഹൈ ബസ് ഹമേ ഉസ് ദിൻ കാ ഇന്തിസാർ കർനാ ഹൈ. ബഹുത് ഇൻസ്പൈറിംഗ് ഹൈ അക്സർ സോച്ചതേ ജബ് ബഡേ ഹോംഗേ തബ് ജിന്ദഗി മേ വോ സബ് അചീവ് കരേംഗേ ജോ കർനാ ചാഹതേ ഹൈ ഫോക്കസ് ഹൈ പർ മുജേ ലഗ്താ ഹൈ കി ജോ യേ ഉമ്ര ഹോതീ ഹൈ ഉസ്മേ ജോ ആപ് കർ സക്തേ ഹോ വോ ബെസ്റ്റ് ഹോതാ ഹൈ. ഘട്ടത്തിൽ പട്ടിക നാളെ പ്രഖ്യാപിക്കും. കെ മുരളീധരനെ നേമത്ത് മത്സരിപ്പിക്കാനാണ് നീക്കം. ചർച്ചകൾ ഇന്ന് വിട്ടുനിന്ന കെ മുരളീധരൻ ഹൈക്കമാൻഡ് നിർദ്ദേശത്തെ തുടർന്ന് ചർച്ചയ്ക്കെത്തി. കെ സുധാകരനും ദേശീയ നേതൃത്വം വിളിച്ച യോഗത്തിൽ പങ്കെടുത്തു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ച് പട്ടിക പ്രഖ്യാപിക്കുമെന്ന് നേതാക്കൾ പ്രതികരിച്ചു. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പരിഹരിച്ചിട്ട് അന്തിമമായിട്ടൊരു പട്ടിക ഉടനെ തന്നെ പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്ന അവസ്ഥയിലാണോ? സനീഷ, നിലവിൽ അങ്ങനെ ഒരു സാധ്യതയില്ല. ഇപ്പോഴും സങ്കീർണമായി തന്നെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടരുക തന്നെയാണ്. ഒരു പക്ഷേ നാളെ വൈകിട്ടോടുകൂടി പട്ടിക തയ്യാറാകുവാനുള്ള സാധ്യത മാത്രമാണ് മുന്നിലുള്ളത്. അങ്ങനെയെങ്കിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേർന്നതിന് ശേഷം മാത്രമായിരിക്കും പട്ടികയ്ക്ക് അംഗീകാരം നൽകുക. അതുകൊണ്ട് തന്നെ നാളെയും പട്ടിക ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. മറ്റന്നാൾ പട്ടിക പ്രസിദ്ധീകരിക്കുവാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെ സങ്കീർണത പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്ന് എം പിമാരുമായി നേതാക്കൾ വീണ്ടും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ ഘട്ടത്തിലായിരുന്നു കെ മുരളീധരനും അതോടൊപ്പം തന്നെ കെ സുധാകരനും ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്നത്. എന്നാൽ ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് സ്ഥിരീകരണം കൈവരികയാണ്. കെ മുരളീധരനെ ഹൈക്കമാൻഡ് തന്നെ ഇടപെട്ടുകൊണ്ട് നേതാക്കളുമായി ചർച്ചയ്ക്ക് വിളിപ്പിച്ചിരിക്കുന്നു. അതായത് നേമത്ത് സ്ഥാനാർത്ഥിയാകണം എന്ന ഒരു നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ കെ മുരളീധരന് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രസ്റ്റീജ് പോരാട്ടം നടക്കാൻ പോകുന്നത് നേമത്താണ്. ദേശീയ തലത്തിലും വലിയ ശ്രദ്ധ വരാൻ പോകുന്ന ഒരു പോരാട്ടമാണ്. ബി ജെ പിയുടെ സിറ്റി സീറ്റ് കൂടി ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് സീറ്റ് തിരിച്ചു പിടിക്കേണ്ട ആവശ്യകത കോൺഗ്രസിനുണ്ട്. കൃത്യമായ ഒരു ഫൈറ്റ് നൽകേണ്ടതുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ നിലവിൽ ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുള്ള മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തേണ്ടി വരും. അതായത് എം പിമാർ മത്സരിക്കില്ല എന്നുള്ളതായിരുന്നു ഹൈക്കമാൻഡ് നേരത്തെ അറിയിച്ചിരുന്ന തീരുമാനം. അതിൽ കെ മുരളീധരന് മാത്രമായി ഇളവ് നൽകിയാൽ മറ്റ് എം പിമാർ ചില എതിർപ്പുകൾ ഉന്നയിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിരവധി എം പിമാർ സംസ്ഥാനത്ത് രാഷ്ട്രീയത്തിൽ കൂടുതൽ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ എതിർപ്പുമായി വരും. അതിനെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നീക്കം. അതോടൊപ്പം തന്നെ നേരത്തെ ചർച്ചയിൽ പങ്കെടുക്കാതിരുന്ന കെ സുധാകരനും ചർച്ചയ്ക്കായി എത്തുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് താൻ തൻ്റെതായ നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു, അത് പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷ എന്നാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് 19 എം എൽ എമാർ ഉൾപ്പെടെ 30 സീറ്റുകളിൽ ധാരണയായിട്ടുണ്ട് എന്നാണ്. മറ്റ് സീറ്റുകളിൽ മേലുള്ള ചർച്ചകൾ ഇനിയും തുടരും. നാളെ വൈകിട്ടോടുകൂടി അന്തിമ ചിത്രം ഒരു പക്ഷേ സ്ക്രീനിംഗ് കമ്മിറ്റി തയ്യാറാക്കും. പിന്നീട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്ന ശേഷം മറ്റന്നാൾ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് സാധ്യത. ശരി, നന്ദി അഭിലാഷ് വിവരങ്ങൾക്ക്. യാക്കോബായ സഭ ബി ജെ പിക്ക് പിന്തുണ നൽകിയേക്കും. ചർച്ചകൾക്കായി 4 ബിഷപ്പുമാർ നാളെ ഡൽഹിയിലേക്ക് പോകും. വെള്ളിയാഴ്ച അമിത്ഷായുമായി കൂടിക്കാഴ്ചയും നടത്തും. എം എസ് അനീഷ് കുമാർ വിവരങ്ങളുമായി ചേരുന്നു. അനീഷ്, വളരെ പ്രകടമായിട്ട് ബി ജെ പി അനുകൂല നിലപാടെടുക്കാനാണോ യാക്കോബായ സഭയുടെ തീരുമാനം?
തീർച്ചയായും സനീഷ്, നേരത്തെ ഭരണകക്ഷിയുമായും പ്രതിപക്ഷവുമായും നിരവധി ചർച്ചകൾ നടത്തിയെങ്കിലും സഭ ഉന്നയിക്കുന്ന മൗലികമായ പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവും ഇരുപക്ഷത്തിന്റെയും ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല എന്നതാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി യാക്കോബായ സഭയുടെ പരാതി. ഇതിനുശേഷം അവർ RSSന്റെ മധ്യസ്ഥ പോലും വിഷയം പരിഹരിക്കുന്നതിനായി തേടിയുന്നതിന്റെ ഭാഗമായി RSS നേതൃത്വവുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡൽഹിയിൽ പോയി അമിത്ഷായെ നേരിട്ട് കാണുന്നതിനുള്ള ഒരു നിലപാടിലേക്ക് നീങ്ങുന്നത്. ചില മത്സരങ്ങൾ ചില മണ്ഡലങ്ങളിലെങ്കിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സഭ എത്തുന്നു എന്നാണ് നമുക്ക് അറിയാനും കഴിയുന്നത്. പ്രത്യേകിച്ചും കുന്നത്തുനാട്, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ പോലെ സഭയ്ക്ക് നിർണായകമായ സ്വാധീനമുള്ള പിറവുമടക്കമുള്ള സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിനുള്ള ഒരു നീക്കങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. സഭയ്ക്ക് വേണ്ടപ്പെട്ട പൊതുസമ്മതരായ ആളുകളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അവർക്ക് BJP പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരു അടവ് നയമാവും ഉണ്ടാവുകയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് മുന്നോട്ടാക്കിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. സനീഷ്. ശരി, നന്ദി അനീഷ് വിവരങ്ങൾക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയത്തിനിടെ മുതിർന്ന നേതാവ് PC ചാക്കോ കോൺഗ്രസ് വിട്ടു. ഗ്രൂപ്പുകൾക്കെതിരെ ആഞ്ഞടിച്ച ചാക്കോ പാർട്ടി വിടാൻ കാരണം കേരളത്തിലെ കോൺഗ്രസിന്റെ അപജയമാണെന്നും വ്യക്തമാക്കി. കേരളത്തിൽ പാർട്ടി സ്ഥാനമാനങ്ങളും സീറ്റുകളും AI ഗ്രൂപ്പുകൾ വീതം വെച്ചെടുക്കുകയാണെന്ന് ചാക്കോ ആരോപിച്ചു. രാജി പുനഃപരിശോധിക്കണമെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനും രാജി പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് കെ മുരളീധരനും പ്രതികരിച്ചു. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.